നമസ്കാരം, ഞാൻ മിനി രവീന്ദ്രൻ. ആർക്സ് മീഡിയയുടെ മിഞ്ചീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ദം ചിക്കൻ പൊറോട്ടയാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോണത്. പൊറോട്ട ഉണ്ടാക്കണ്ട ആദ്യം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 250 ml 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാണ്ട്, ഇത് ഉണ്ടാക്കുന്നത് ട്രഡീഷണൽ രീതിയിൽ വീശിയിട്ടൊന്നല്ല, അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എനിക്ക് ചെയ്ത് നോക്കിയതിൽ വെച്ചിട്ട് ഏറ്റവും നന്നായിട്ട് തോന്നിയ ഒരു രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ 2 കപ്പ് മൈദ, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, 1 മുട്ട നന്നായിട്ട് അടിച്ചു വെച്ചേക്കണത് അതും ആഡ് ചെയ്യുക. കുറച്ച് പാല്, ഒരു 1/4 കപ്പോളം മതിയാവും. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് എടുക്കണം. വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. നന്നായി കുഴച്ച മാവ് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ തൂവി കൊടുത്തിട്ട് ഒരു ബൗളിൽ നനഞ്ഞ തുണി കൊണ്ട് മൂടിയിട്ടിട്ട് ഒരു 3 മണിക്കൂറെങ്കിലും മിനിമം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമുക്ക് ദം ചെയ്യാനുള്ള ബാക്കിയുള്ള മസാലകൾ റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 5 മുട്ട പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ ഒരു 5-6 പീസ് എടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു 1/2 നാരങ്ങയുടെ നീര്, 1 ടീസ്പൂൺ കോൺഫ്ലോർ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു 1/2 ടീസ്പൂൺ കുരുമുളക്. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ ചിക്കനിൽ ഇത്രയും കഷ്ണങ്ങളിലേക്ക് നമ്മൾ പുരട്ടി വെക്കണം. ഇതൊരു 15 മിനിറ്റ് നേരം വെക്കണം. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ മസാല പുരട്ടി വെച്ചേക്കണ ചിക്കൻ ഇനി ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ചൂടാക്കുക. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇടുക, പൊട്ടിക്കാൻ. ചിക്കൻ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അത് നമുക്ക് എടുത്ത് മാറ്റാം. അതിനുശേഷം ഈ വെളിച്ചെണ്ണയിൽ തന്നെ അടുത്ത മസാല തയ്യാറാക്കണം. ദം ചിക്കൻ പൊറോട്ടയ്ക്ക് കുറേ മസാലകളും മുട്ടയൊക്കെ ആഡ് ചെയ്യണതുകൊണ്ട് കുറച്ച് പണിയുണ്ട്. ഇത് മുഴുവനായിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. വെളിച്ചെണ്ണയിൽ ബാക്കിയുണ്ട്, അത് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അതാണ് കുറച്ചുകൂടി നല്ലത്. അത് കുറച്ച് ആവശ്യത്തിന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക മസാല ഉണ്ടാക്കാനായിട്ട്. നല്ല ചൂടായി കഴിഞ്ഞതിന് ശേഷം കറിവേപ്പില, 3 വലിയ സവാള ചെറുതാക്കി നുറുക്കിയത്, ഇത് നന്നായിട്ട് വഴറ്റണം. ഒന്ന് വഴണ്ടി വരുമ്പോൾ ഇതിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ എടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അതിലേക്ക് അത് വേറെ സെപ്പറേറ്റ് വയ്ക്കുക. അതിലേക്ക് കുരുമുളക് പൊടി, ഉപ്പും ചേർത്തതിന് ശേഷം അത് മുട്ടയിലേക്ക് ജസ്റ്റ് ഒന്ന് പൊടിയാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ്. അപ്പോൾ ഇത് വഴണ്ടി വരട്ടെ. സവാള അത്യാവശ്യം വഴണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് നേരത്തെ പറഞ്ഞ പോലെ മുട്ടയിലേക്ക് ആവശ്യമുള്ള കുറച്ച് സവാള എടുത്തിട്ട് നമ്മൾ കുരുമുളകും ഉപ്പും കൂടിയിട്ട് 2 മണി കുരുമുളക് മതി, അതും കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കണം. അതിലേക്ക് ഇത് മാറ്റുക. അത് എന്നിട്ട് നന്നായിട്ട് ആഡ് ചെയ്തതിന് ശേഷം ഈ മുട്ടയിലേക്ക് ഇടാം. ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് അവിടെ വെച്ചാൽ മതി. പിന്നെ കുറച്ച് സവാള എടുത്തിട്ട് നമ്മൾ അവസാനം ദം ചെയ്യുമ്പോൾ ബിരിയാണിയിലേക്കൊക്കെ ചേർക്കില്ലേ സവാള വറുത്തത്, അതിന് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന 1 തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, 5-6 അല്ലി വെളുത്തുള്ളി, അത് എല്ലാതും കൂടിയിട്ട് ഈ സവാളയിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റണം. ഇത് നമ്മുടെ ചിക്കൻ മസാലയിലേക്കുള്ളതാണ്. മസാല വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കണം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഉപ്പും ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർക്കുക. നന്നായിട്ട് വഴറ്റുക. ഇത് വഴണ്ട് കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തണുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം. ആ അരപ്പിലാണ് നമ്മൾ ചിക്കനിട്ട് വേവിക്കാൻ പോണത്. മസാല നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഫ്രൈ പാനിലേക്ക് ചേർക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇതൊരു 250 ഗ്രാം ചിക്കൻ ഉണ്ടാവും, അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ല പാകമായി. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില തൂവിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമുക്കിനി ദം ചെയ്യാൻ ആവശ്യമുള്ള ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാള വറുത്തും കൂടിയിട്ട് നന്നായിട്ട് നെയ്യിൽ മൂപ്പിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പാൻ വെച്ച് അതിലേക്ക് നെയ്യ് കുറച്ച് ഒഴിച്ച് ചൂടാക്കാം. നെയ്യ് ഉരുക്കി വരുന്നതോടൊപ്പം മുന്തിരി
നന്നായി കഴുകി വൃത്തിയാക്കിയ മുന്തിരി ഇതിലേക്ക് ചേർക്കുക. ഇത് നല്ലോണം ചൂടായിട്ടുണ്ട്, നല്ലോണം മൂത്തു. അത് മാറ്റിയിട്ട് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് അത് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം സവാള നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ കുറച്ച്, അതും വറുത്ത് കോരണം. മാവ് നമ്മൾ കുഴച്ച് മാറ്റി വെച്ചിട്ട് ഏകദേശം 3 മണിക്കൂറായി. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി പൊറോട്ട ഉണ്ടാക്കാം. ആദ്യം ടേബിൾ ടോപ്പ് നല്ല ക്ലീൻ ആക്കിയിട്ടിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മൈദപ്പൊടി തൂവി കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുഴച്ച് വെച്ച മാവ് ചെറിയ ബോൾ പോലെ ആക്കിയിട്ട് അതെടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കുറച്ച് ഓയിലും കൂടി അതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മാക്സിമം പരത്തിയെടുക്കുക. മാക്സിമം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് പൊറോട്ടയുടെ റോള് ശരിയാക്കാൻ നോക്കാം. ആദ്യം ഇങ്ങനെ എടുക്കുക. സാരിയൊക്കെ ഞൊറിയണ പോലെ ഒരു മടക്ക് ഇങ്ങനെ, പിന്നെ തിരിച്ച് അങ്ങോട്ട്, പിന്നെ തിരിച്ച് വീണ്ടും ഇങ്ങോട്ട്, അങ്ങനെ അങ്ങനെ അറ്റം വരെ മടക്കിയെടുക്കുക. അതിനുശേഷം മാക്സിമം നീളം വെപ്പിക്കാൻ നോക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അറ്റത്തുള്ള ഭാഗം ഉള്ളിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടി കൊടുക്കാം. മാക്സിമം ഈ റോളിന് നീളം വെപ്പിച്ചിട്ട് ചുരുട്ടി എടുക്കുക. എന്നിട്ട് ലാസ്റ്റ് വരുന്ന ഈ വാല് പോലത്തെ ഭാഗം ഇതിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് തള്ളിക്കൊടുക്കുക. ഇതിൻ്റെ മേലെ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്യുക. അതിനുശേഷം ഇതൊരു 15 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേക്കും ബാക്കിയുള്ള ബോളുകളും കൂടി ഇതുപോലെ ആക്കാം. 15 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ആദ്യം ഇങ്ങനെ ബോൾ ചെയ്ത് വെച്ചാണതൊക്കെ ആദ്യം ചെയ്തെടുക്കുക. കൈയുടെ ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ അമർത്തി വലുതാക്കുക. അതിനിപ്പോൾ ചെറിയ പൊറോട്ടകളാണ് ഉണ്ടാക്കണേ. അതിന് ശേഷം ഫ്രൈ പാൻ നല്ല ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഇട്ട് ചുട്ടെടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിൽ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. 2 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കണം. നമ്മുടെ പൊറോട്ടകളൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അതിനി ഇളം ചൂടോടുകൂടി തന്നെ നമുക്കൊന്ന് അടിച്ചെടുക്കണം. എന്നാലേ അതിൻ്റെ ലെയറുകളൊക്കെ ശരിയായിട്ട് കിട്ടുള്ളൂ. കണ്ടോ, ഇതിൻ്റെ ലെയറുകളൊക്കെ ശരിക്കും വന്നിട്ടുണ്ട്. ഇത് ചൂട്ടോടുകൂടി തന്നെ നമുക്ക് ദം ചെയ്യാനുള്ള പരിപാടി നോക്കാം. ദം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ചട്ടി എടുക്കുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം വാഴല ചെറിയ തീയിൽ വാട്ടിയിട്ട് അത് വെക്കുക ആദ്യം. അതിനുശേഷം ചിക്കൻ്റെ ഗ്രേവി റെഡിയാക്കി വെച്ചേക്കണത് കുറച്ചിട്ട് കൊടുക്കുക ഗ്രേവിയോട് കൂടി. പിന്നെ ഒരു പൊറോട്ട അതിൻ്റെ മേലെ വയ്ക്കുക. കുറച്ചും കൂടി ഗ്രേവി ആഡ് ചെയ്യുക. വീണ്ടും ഒരു പൊറോട്ട വയ്ക്കുക. അതിനുശേഷം മുട്ട നമ്മുടെ മസാലയോട് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു പൊറോട്ട, ചിക്കൻ ഗ്രേവി, അതിനുശേഷം ഒരു പൊറോട്ട കൊണ്ട് വയ്ക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചേക്കണത് കുറച്ച് വെച്ച് കൊടുക്കുക. പിന്നെ 5ാമത്തെ പൊറോട്ടയും വയ്ക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കണം കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, കുറച്ച് സവാള വറുത്തത്, കുറച്ച് മല്ലിയില, ഇതെല്ലാം ഇട്ടതിന് ശേഷം വാഴയില കൊണ്ട് കെട്ടിയിട്ട് ഇനി ദം ചെയ്യാനായിട്ട് വെക്കണം. നമ്മൾ ദം ചെയ്യാൻ വെച്ചത് ഒരു 6-7 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി എന്തായി നമുക്ക് തുറന്നു നോക്കാം. അത്ര സമയം വെക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി നമുക്ക് നോക്കാം. നല്ലോണം മസാല പിടിച്ച് എല്ലാം കൂടി നന്നായി യോജിച്ചിട്ടുണ്ട്. ഇത് ചൂട്ടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതണം. ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ആഴ്ച കാണാം. എല്ലാവർക്കും താങ്ക്സ്.